കോവിഡ് 19 സംഹാര താണ്ഡവത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനുഷ്യ ചരിത്രത്തിൽ ആഞ്ഞടിച്ച വ്യാധികളെക്കുറിച്ചും അതിനെതിരെ മനുഷ്യൻ നടത്തിയ ചെറുത്തുനിൽപ്പുകളെക്കുറിച്ചുമുള്ള കഥകളായിരുന്നു ഈ പരമ്പരയിൽ. സമൂഹം കൂട്ടായും വ്യക്തികൾ ഒറ്റയ്ക്കും നടത്തിയ അതിജീവനത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും കഥകൾ. അതേസമയം ഒരുപാട് പേർ ഈ യുദ്ധത്തിൽ വീണുപോയവരുണ്ട്, അതിജീവിച്ചവരുണ്ട്, വിജയം നേടിയവരുണ്ട്. അതിൽ ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസിൻ്റെ കഥ വിസ്മയാവഹമാണ്. അതിജീവനത്തിൻ്റെയും വിജയത്തിൻ്റെയും ഒരുപാട് വേദനകളുടെയും കഥ. സ്വന്തം വ്യക്തിപരമായ വ്യഥകൾക്കിടയിലും അന്യന് തുണയായി നിന്നു ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബിരുദധാരിണിയും ആദ്യത്തെ വനിതാ ഡോക്ടറും ആദ്യത്തെ വനിതാ കൊട്ടാരം ഡോക്ടറും ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സാമാജികയും ലോകത്തെ തന്നെ ആദ്യത്തെ വനിതാ സർജൻ ജനറലും ഒക്കെ മേരിയായത് സ്ത്രീ എന്ന നിലയ്ക്കും വ്യക്തി എന്ന നിലയ്ക്കും നേരിട്ട വലിയ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ്. കുഞ്ഞായിരുന്നപ്പോൾ തന്നെ അമ്മയുടെ മാനസിക രോഗത്തിന് സാക്ഷിയാകേണ്ടി വന്ന ഒറ്റമകൾ, അമ്മയുടെ തണൽ ഏറ്റവും വേണ്ട കാലത്ത് അത് നഷ്ടമായി കഴിയേണ്ടി വന്ന വിധി, പഠനത്തിൽ അതിസമർത്ഥയായിട്ടും പെണ്ണായിപ്പോയതിനാൽ ശാസ്ത്രം പഠിക്കാനാവാതെ പോയ വിദ്യാർത്ഥി, സ്വന്തം നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രം മെഡിസിൻ പഠിക്കാൻ ആദ്യമായി വിദേശത്തെത്തിയ മലയാളി പെൺകുട്ടി, പഠനശേഷം വിദേശത്ത് തന്നെ ജോലി ചെയ്തു തുടങ്ങുമ്പോൾ 30-കാരിയായിരുന്ന മേരിക്ക് താങ്ങാനാവാത്തതായിരുന്നു തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പിതാവിൻ്റെ മരണം. അതോടെ അന്യരാജ്യത്ത് ഒറ്റപ്പെടലിൽ വലഞ്ഞ മേരി ഇംഗ്ലണ്ട് വിട്ട് തിരുവനന്തപുരത്തേക്ക് മടങ്ങുകയായിരുന്നു. സ്വന്തം പ്രതിഭയും കർമ്മശേഷിയും കൊണ്ട് സേവനരംഗത്ത് മേരി കൈവരിച്ചത് ചരിത്രപ്രസിദ്ധമായ ഉയരങ്ങൾ. മലയാളിയുടെ ആരോഗ്യരംഗത്തിന് കരുത്തും കാമ്പും നൽകിയ ജീവിതം, സുദീർഘമായ സേവനകാലം, പുറമേ നിയമസഭാ സാമാജികയായും സാമൂഹ്യ സേവനത്തിലും മേരി മുദ്ര പതിപ്പിച്ചു. തിയേറ്ററിൽ തൊഴിലുള്ള ഒരു വ്യവസ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രാജാവ് ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞാൽ നോൺ ഹിന്ദുസിനെ കാണുകയില്ല, അതുകൊണ്ട് നോൺ ഹിന്ദുസിനെ അതിന് മുമ്പേ കാണുള്ളൂ. അതുകൊണ്ടാണ് ഡോക്ടർ മേരി പുന്നൻ വെളുപ്പിനെ 4 മണിക്ക് കവടിയാർ കൊട്ടാരത്തിലെ അവിടുന്ന് കുതിരവണ്ടി വന്നിട്ട് അവിടെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് കവടിയാർ കൊട്ടാരത്തിൽ പോയി ശ്രീമൂലം തിരുനാൾ മഹാരാജാവിനെ അവിടെ ഒരു ഗ്ലാസ് ഹൗസ് പോലെ ഒരു സംവിധാനമുണ്ട്, അവിടെ ഇരുന്ന് ശ്രീമൂലം തിരുനാളിനോട് രാജ്യത്തെ ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റിയും ഹെൽത്ത് സർവീസസിൻ്റെ പ്രോബ്ലംസും അതിൻ്റെ എന്താണ് ചെയ്യേണ്ടതെന്നും പോളിസീസ് എല്ലാം ഡിസ്കസ് ചെയ്യുന്നത് ആ സമയത്താണ്. 4 മണി കഴിഞ്ഞ് അദ്ദേഹം എന്നും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അദ്ദേഹം നോൺ ഹിന്ദുസിനെ കാണുകയില്ല. അതായിരുന്നു അന്നത്തെ നടപ്പ്. കേരള ഹാസ് എ ലോങ് ഹിസ്റ്ററി ഓഫ് ബ്രിംഗിങ് ദി ബെസ്റ്റ് പോസിബിൾ കെയർ ഇറ്റ് കാൻ to people using western style medicines, and of course the ayurvedic tradition goes back much farther than that. നാട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ ഉദാരമായി സഹായിക്കാൻ എന്നും തയ്യാറായിരുന്നു ഡോക്ടർ മേരി പുന്നൻ. എന്റെ അമ്മായിയാണ് ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്. എന്നെ പഠിപ്പിക്കാൻ വേണ്ടി ഫൈനാൻഷ്യൽ ആയിട്ട് സപ്പോർട്ട് ചെയ്തത് മേരി പുന്നനാണ്. ഷി വാസ് സച്ച് എ കൺസിഡറേറ്റ് പേഴ്സൺ. She won't send the money to me, she will send the money to my mother, who is the daughter of Kochi Pandaragan, who was the chief editor of Manorama. A Manorama editor-ayirunnu. Editor-aayittana aalude annathe ende amma edukkile lamsam aayittu aichittu enikku aavashyamulla pole aichirunnu. Because ammakku oru vishamam undaagirikkan vendi nobody aarku ariyamilla mamma aanu enne financially aayittu support cheyyunnathu. Angane support cheythaal എല്ലാ അവധിക്കും ഞാൻ വരുമ്പോൾ മേവിലി പോയി താമസിക്കും. അപ്സ്റ്റെയറിലാണ് ഞാൻ റൂം. അപ്പോൾ അവൾക്ക് മഴയും തണുപ്പൊക്കെ ഉള്ളപ്പോഴത്തേക്കും അമ്മ ആ സ്റ്റെപ്സ് എല്ലാം കയറി മോയി ബ്ലാങ്കറ്റുമായിട്ട് വന്ന് നിൽക്കും രാത്രിയിൽ. അപ്പോൾ ഞാൻ പറയും എൻ്റെ അമ്മ എന്നെ ഒന്ന് വിളിച്ചാൽ പോലെ ഞാനിങ്ങനെ താഴെ വന്ന് എടുക്കില്ലെന്ന് പറയുമ്പോഴത്തേക്ക് അത് കാലൊടിഞ്ഞ കാലും വെച്ച ആ സ്റ്റെപ്പെല്ലാം കയറി വരുന്ന അത്ര കൺസിഡറേറ്റ്. പക്ഷേ വ്യക്തിപരമായ തിരിച്ചടികൾ ഒന്നിനു പുറകെ ഒന്നായി മേരിയെ വേട്ടയാടിക്കൊണ്ടിരുന്നു. മേരിയെക്കാളും പ്രായം കുറഞ്ഞ ആളായിരുന്നു ഭർത്താവ് ജഡ്ജി കെ കെ ലൂക്കോസ്.
അത് യാഥാസ്ഥിതികതയെ അന്ന് ഞെട്ടിച്ചു. പക്ഷേ തിരുവിതാംകൂർ കൊട്ടാരമൊരുക്കിയ രാജകീയ സൗകര്യങ്ങളോടെയായിരുന്നു ആ വിവാഹം. രാജകുടുംബാംഗങ്ങളും ഉദ്യോഗസ്ഥ പ്രമാണിമാരുമൊക്കെ പങ്കെടുത്ത VJT ഹാളിലായിരുന്നു അതിഗംഭീരമായ ആ വിവാഹ സൽക്കാരം. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ രണ്ട് മക്കളും ആ ദമ്പതികൾക്ക് ജനിച്ചു. പക്ഷെ 1947 ജഡ്ജി KK ലൂക്കോസ് അന്തരിച്ചു. പ്രൊഫഷണലി പറയുകയാണെങ്കിൽ അവർക്കെതിരെ വനിത ഒരു തലപ്പത്തെത്തുന്നതിനെതിരെയുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാം അതിനെ വളരെ കരുത്തോടെയാണ് നേരിട്ടത്. അതിനൊപ്പം അവർക്കെതിരെ ചില കോടതി കേസുകൾ, വളരെ വളരെ കൗതുകകരമായ ഒരു സംഭവം ഒരു കോടതി കേസാണ്. അതായത് മരിച്ചുപോയൊരു കുട്ടിയെ പുറത്തെടുത്തതിന് അവർക്കെതിരെ ഒരു കേസുണ്ടായി. ആ യുവതിയുടെ വീട്ടുകാർ കേസ് കൊടുത്തതിന് അന്ന് അവരെ സഹായിക്കാനായിട്ട് കോടതിയിൽ കേസുണ്ടായപ്പോൾ അവർ അവരുടെ പക്ഷം ചേർന്ന് വാദിക്കാനായിട്ട് എത്തിയത് മഹാനായ ഡോക്ടർ TH സോമർവെല്ലാണ്. അതുപോലെ തിരുവിതാംകൂറിലെ അന്നത്തെ ദിവാൻ CP രാമസ്വാമി അയ്യരുമായിട്ട് അവർക്കുണ്ടായിരുന്ന ഒരു രാഗദ്വേഷ ബന്ധം. ദിവാനെ ഭയപ്പെട്ടിരുന്നില്ല എന്ന് മാത്രമല്ല, ഡോക്ടർ മേരി അദ്ദേഹവുമായി നടത്തിയിരുന്ന കമ്മ്യൂണിക്കേഷനുകളിലൂടെ വ്യക്തമാകുന്നത് അവരവരുടെ അവർക്ക് പറയാനുള്ളത് വളരെ വളരെ ധൈര്യപൂർവ്വം അവർ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അത്തരം ചില കറസ്പോണ്ടൻസുകൾ കാണാൻ ഞാൻ ഇടയായിട്ടുണ്ട്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ബാക്കി എല്ലാവരും അന്നത്തെ കാലത്ത് ദിവാനെ കാണുമ്പോൾ മുട്ടുകൂട്ടിയിടിച്ച് നിന്നിരുന്ന ആളുകൾ ഉണ്ടായിരുന്ന കാലത്ത് ഡോക്ടർ മേരി, ഒരു വനിതയായ ഡോക്ടർ മേരി, വളരെ ബോൾഡായിട്ട് ദിവാനോട് തിരിച്ചു പറയുകയും കത്തെഴുതുകയും ചെയ്തിട്ടുള്ള ആ കാലഘട്ടമുണ്ട്. ഗ്രേസിയും ലൂക്കോസും ആയിരുന്നു മേരിയുടെ സമർത്ഥരായ രണ്ട് മക്കൾ. ഗ്രേസി ഡോക്ടറും KP ലൂക്കോസ് നയതന്ത്ര ഉദ്യോഗസ്ഥനുമായി. 1918 മൂത്ത മകൾ ഗ്രേസിയുടെ ജനനം. തിരുവനന്തപുരത്തെ സ്കൂൾ പഠനത്തിന് ശേഷം മദ്രാസി മെഡിക്കൽ കോളേജിൽ ഒരു വർഷം പഠിച്ച ഗ്രേസിക്ക് ഉടൻ തന്നെ അമ്മ പഠിച്ച ലണ്ടൻ സർവകലാശാലയിലെ സ്കൂൾ ഓഫ് മെഡിസിനിൽ തന്നെ പ്രവേശനം ലഭിച്ചു. പഠനശേഷം 1947 ഇന്ത്യയിലെത്തിയ ഗ്രേസി ദില്ലിയിൽ ലേഡി ഹാർഡിൻസ് മെഡിക്കൽ കോളേജിൽ നിയമിതയായി. 2 കഴിഞ്ഞപ്പോൾ ഗ്രേസി വീണ്ടും ലണ്ടനിലേക്ക് മടങ്ങി റോയൽ കോളേജ് ഓഫ് സർജൻസിൽ നിന്ന് ഫെലോഷിപ്പ് കരസ്ഥമാക്കി. ആ ബഹുമതി നേടിയ ആദ്യത്തെ മലയാളി സ്ത്രീയാണ് ഗ്രേസി. ഉപരിപഠനത്തിന് വേണ്ടി FRCS വേണ്ടി ലണ്ടനിലാണ് പോയത്. അവിടെ വെച്ചായിരുന്നു രണ്ടാം ലോകമഹായുദ്ധം പുറപ്പെട്ടത്. അനേകായിരം പേരുകൾ, ഷിപ്പ് ലോഡ്സ് ഓഫ് ആൾക്കാരെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കാലറ്റും കയ്യേറ്റും ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റ ആൾക്കാരൊക്കെ വരുമായിരുന്നു അവിടെ. അവരെയെല്ലാം വളരെ വിദഗ്ധമായി ചികിത്സിച്ചതിന് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയതിന് ശേഷം ഡൽഹിയിലെ ലേഡി ഹാർഡിൻസ് മെഡിക്കൽ കോളേജിലാണ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. ലണ്ടനിലെ ബെയ്ലി കോളേജിൽ നിന്നായിരുന്നു മകൻ KP ലൂക്കോസ് ബിരുദമെടുത്തത്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ കോൺസൽ ജനറലും സ്ഥിരം പ്രതിനിധിയും ബൾഗേറിയയിൽ വിയറ്റ്നാമിലും ഇന്ത്യയുടെ സ്ഥാനപതിയുമായി അദ്ദേഹം ഉയർന്നു. During her search for a suitable wife for her only son, who was in Delhi as an officer in the External Affairs Ministry, somebody had recommended me to her, and so she wanted to meet me. She seemed to approve of me and informed her son about her choice. He met me a few months later in my sister's home because my brother-in-law was Mama's first cousin. The first present she sent me before our marriage was a Bible. While my future husband sent me a Parker pen to write letters to him regularly. A few months after our marriage, on April 1950, my husband was posted to our embassy in Belgium. Since quarters were not available immediately, he left me in Trivandrum with his mother. This was the time we got to know each other. She tried to equip me for my future role as a diplomat's wife. She arranged French tuition for me, as her spoken language in Belgium was French. She sent me every morning to the YWCA to practice tennis. During these months, we got to know each other, and she gave me an idea about her life and achievements. Her authoritative ways were often annoying to me at that time, but later on I realized that she meant well, but it was not easy for me at that time. I left for Belgium after 6 of training with her. She visited us a few months later, and my sister-in-law Grace, who was doing her FRCS in England, also joined us in Belgium, and we had a happy time together because my sister-in-law was always
protective of me. Our next posting was to Germany. Mama came over and stayed with us for several months. It was the first time she saw her first grandchild, who was born to us while in Belgium. Our next family gathering was in Trivandrum when we came on leave with our daughter Biju. Biju in French means jewel. Grace had also come down from Delhi. The aunt and niece became very attached to each other. 1951-ൽ മടങ്ങി വന്ന ഗ്രേസി ലേഡി ഹാർഡിഞ്ച് കോളേജിൽ തന്നെ വീണ്ടും സർജറി അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമിക്കപ്പെട്ടു. അവിടെ സ്വന്തം കഴിവും നിശ്ചയദാർഢ്യവും ആത്മാർത്ഥതയും പെരുമാറ്റവും ഒക്കെ കൊണ്ട് ഏറ്റവും മതിപ്പും ബഹുമാനവും നേടിയ ഡോക്ടറായി അവർ. ദില്ലിയിൽ കഴിയുന്ന കാലത്ത് ഡോക്ടർ ഗ്രേസിക്ക് ഹൃദയത്തെ ബാധിച്ച വാദപ്പനി പിടിപെട്ടു. ചികിത്സയ്ക്ക് ശേഷം വിശ്രമത്തിന് അവർ അമ്മയ്ക്കൊപ്പം താമസിക്കാൻ തിരുവനന്തപുരത്തെത്തി. 1954-ലായിരുന്നു അത്. അക്കൊല്ലത്തെ ക്രിസ്മസ് അമ്മയ്ക്കൊപ്പം കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെയായി ഡോക്ടർ ഗ്രേസി ആഘോഷിച്ചു. അതിൻ്റെ പിറ്റേന്നായിരുന്നു പക്ഷേ നിർഭാഗ്യകരമായ ആ അത്യാഹിതം. ഫാനിൻ്റെ ചിറകുകൾക്കുള്ളിൽ കുടുങ്ങിയ സഹോദര ഭാര്യയെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ വൈദ്യുതാഘാതമേറ്റ് ഡോക്ടർ ഗ്രേസി മരണമടഞ്ഞു. അന്ന് അവർക്ക് പ്രായം 36 വയസ്സ് മാത്രം. അവിവാഹിതയായിരുന്നു ഡോക്ടർ ഗ്രേസി. മകൻ്റെ ഭാര്യയെ കുളിച്ചിട്ട് തലമുടി ഇങ്ങനെ ഉണക്കുകയാണ്. അപ്പോൾ ഒരു ടേബിൾ ഫാൻ ഇങ്ങനെ വെച്ചിരിക്കുക. ടേബിൾ ഫാൻ എടുക്കുക, തലമുടി ഇങ്ങനെ ഉണക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയാണ് നടന്നുകൂടാ, ഈ തലമുടി കയറി ഇതിൽ ചുറ്റി ഇവർ കിടന്ന് വിളിച്ചു. അപ്പോൾ ഗ്രേസി മകള്, അവരും ഡോക്ടറാണ്, പക്ഷെ ഗ്രേസിക്ക് ഹാർട്ടിന് കുഴപ്പമുണ്ടായിരുന്നു. ഷു ഹാഡ് എ വീക്ക് ഹാർട്ട്. അപ്പോൾ ഗ്രേസി വിളിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് എണീച്ച് ഓടി വന്നപ്പോഴത്തേക്ക് ഇതാണ് സംഭവം. അവർക്ക് എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ചിന്തിക്കാനുള്ള അവർ പോയി പ്ലഗ് ഊരിയാൽ മതിയായിരുന്നു. അതിനുവരെ ഈ വയറ് കയറി പിടിച്ചവനെ പൊട്ടിക്കാൻ പറ്റുന്ന നോക്കി. അവിടെ എന്തോന്നോ ഒരു ഇതുണ്ടായിരുന്നു, അതുകൂടെ ഇലക്ട്രിക്യൂട്ട് ചെയ്തു. ഷു വാസ് ഇലക്ട്രിക്യൂട്ടഡ്. ആ ഗ്രേസി ആയിട്ട് ഇങ്ങനെ താഴെ വീഴുമ്പോൾ അമ്മയെന്ന് വിളിച്ചുകൊണ്ട്, അപ്പോൾ അമ്മ ഓടി വരുമ്പോൾ ഇതാണ്. ഷീ നെവർ റിക്കവേർഡ് ഫ്രം ദാറ്റ്. ഇല്ല, ഷീ സർവൈവ്ഡ്. സിസ്റ്റർ ലോ സർവൈവ്ഡ്. ഗ്രേസി പോയി. റിട്ടയേർഡ് സർജൻ ജനറൽ ഡോക്ടർ മിസ്സസ് പുന്നൻ ലൂക്കോസിൻ്റെ ഏക പുത്രി മിസ് ഗ്രേസി ലൂക്കോസ് FRCS ഞായറാഴ്ച 1:30 വൈദ്യുതാഘാതമേറ്റ് പെട്ടെന്ന് നിര്യാതയായിരിക്കുന്നു. കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ഉച്ചഭക്ഷണം കഴിച്ച ശേഷം വിശ്രമത്തിനായി അവരവരുടെ മുറിയിലേക്ക് മടങ്ങി. സഹോദരൻ്റെ ഭാര്യ തൻ്റെ 2 വയസ്സു പ്രായമുള്ള കുഞ്ഞ് ഉഷ്ണം മൂലം കരയുകയാൽ ഇലക്ട്രിക് ഫാൻ സ്വിച്ചിടുകയും കറങ്ങുവാൻ തുടങ്ങിയ ഇലക്ട്രിക് പങ്കയുടെ ഇലകൾക്കിടയിൽ അവരുടെ മുടിയും സാരിയും യാദൃശികമായി കുടുങ്ങി ഫാനും സഹോദര ഭാര്യയും ഒരുമിച്ച് തറയിൽ വീഴുകയും ചെയ്തു. പെട്ടെന്നുണ്ടായ ശബ്ദം ശ്രവിച്ച ഡോക്ടർ ഗ്രേസി അടുത്ത മുറിയിൽ നിന്നും ഓടി വരികയും കുട്ടിയെയും മാതാവിനെയും രക്ഷിക്കാൻ കറങ്ങിക്കൊണ്ടിരുന്ന ഫാനിൽ കടന്നു പിടിക്കുകയും ചെയ്തതും വൈദ്യുതാഘാതമേറ്റ് ഡോക്ടർ നിലം പതിച്ചതും ഒന്നിച്ചു കഴിഞ്ഞു. ഈ ശബ്ദങ്ങൾക്കിടയിൽ മാതാവായ മിസസ് ലൂക്കോസ് സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നപ്പോൾ പുത്രിമാർ ഇരുവരും നിലം പതിച്ചു കിടക്കുന്നതും കുഞ്ഞ് വർത്തമാനം പറയുന്നതുമായിരുന്നു കണ്ടത്. കറങ്ങുന്ന ഫാനിൻ്റെ ചിറകിൽ മുടി കുടുങ്ങിപ്പോയ സഹോദര ഭാര്യ ഹേലി ലൂക്കോസിനെ രക്ഷിക്കുന്നതിനിടയിൽ വൈദ്യുതാഘാതമേറ്റ് ഡോക്ടർ ഗ്രേസി മരിച്ചുവെന്നാണ് അന്നത്തെ എല്ലാ പത്രങ്ങളിലും രേഖകളിലുമൊക്കെ. എന്നാൽ ഇന്ന് 90s എത്തി നിൽക്കുന്ന ഹേലി ലൂക്കോസ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത് മറ്റൊന്നാണ്. ഫാനിൽ മുടി കുരുങ്ങി തറയിൽ ബോധമറ്റ് കിടക്കുന്ന തന്നെ കണ്ട ഞെട്ടലിലുണ്ടായ ഹൃദയാഘാതമാണ് ഗ്രേസിയുടെ മരണകാരണമായതെന്ന് ഹേലി ലൂക്കോസ് പറയുന്നു. ഇതാദ്യമായാണ് ടെലിവിഷൻ മാധ്യമത്തിനോട് ഹേലി ലൂക്കോസ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. ഈ സംഭവങ്ങൾക്കിടയിൽ ഓടിവന്ന ഡോക്ടർ മേരി പുന്നനാണ് പ്ലഗ് ഊരി മാറ്റിയതെന്നും ഹേലി ലൂക്കോസ് പറയുന്നു. One afternoon, while I was trying to put my daughter to sleep, my hair got caught in an electric fan and I fell down unconscious. Hearing my daughter's cries, Grace rushed to our room and seeing me unconscious lying on the floor must have given her a shock, which resulted in a
heart attack and she fell down dead. She didn't touch me or the fan. By the time Mama came over, she realized what had happened and she pulled off the plug. I was unconscious for several hours. Even when I revived by evening, I was not informed of the terrible tragedy immediately. They were afraid I might also die at the shock of this news. But this tragedy continued to haunt me for several years because the one I loved most was no longer with me to protect me. മേരിയുടെ ജീവിതത്തിൽ ഇരുട്ട് കോരിയിട്ടതായി മകളുടെ നിര്യാണം. പക്ഷെ മേരിക്ക് താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകന്റെയും മരണം കാണേണ്ടി വന്നു. 1975 May 23 കെ പി ലൂക്കോസിന്റെ മരണം. ഹൃദ്രോഗത്തെ തുടർന്ന് ബൾഗേറിയയിലായിരുന്നു അന്ത്യം. ബൗചേ മരിച്ചു കഴിഞ്ഞു. ദാറ്റ് ഇസ് ഹിസ് സൺ ആഫ്റ്റർ ഹി പാസ്ഡ് അവേ ഇൻ സോഫിയ ബൾഗേറിയ. അവിടെ വെച്ചാണ് മരിച്ചത്. അത് കഴിഞ്ഞ് അവർ ദേ ബോട്ട് ഡെഡ് ബോഡി അവർ ചുവാടത്ത് കൊണ്ടുവന്നിട്ട് അവിടുന്ന് പിന്നെ കോട്ടയത്ത് കന്നൂഴി ഈ ഫാമിലിയുടെ വോൾട്ടിലാണ് ബൗചേനെ കെ പി ലൂക്കോസ് ബെറി ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് മമ്മാമോ തന്നെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ വന്ന് താമസിക്കുന്നു പറഞ്ഞ് ഷീ കെയ്പ് ടു പെരുമ്പാവൂർ വന്ന് ഞങ്ങളുടെ കൂടെ കുറേ നാൾ താമസിച്ചു. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് അത്യുന്നതങ്ങൾക്കിടക്കിയ ഡോക്ടർ മേരി പുന്നൻ അർഹിക്കുന്നതായിരുന്നില്ല ഈ അനുഭവങ്ങൾ. അവസാന കാലഘട്ടത്തിൽ പുള്ളിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഉണ്ടായിരുന്നില്ല, ഹസ്ബൻഡ് ഉണ്ടായില്ല, രണ്ട് മക്കളും ഉണ്ടായില്ല. സോ ഷി വാസ് വെരി ലോൺലി. ഷി വാസ് വെരി അറ്റാച്ച്ഡ് ടു മൈ ഫാദർ. അങ്ങനെയാണ് ഞങ്ങളുടെ കൂടെ കുറേ നാൾ വന്ന് താമസിച്ചത്. പുള്ളിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ട് പപ്പായ ആയിരുന്നു. പുള്ളി കഴിക്കുന്നത് കൂടാതെ എന്നെയും കൂടെ ഇരുത്തി കഴിപ്പിക്കുമായിരുന്നു. അവസാന നാളുകളിൽ ഞങ്ങളുടെ കൂടെ ആയിരുന്നു താമസം. അപ്പം ഞാനാണ്, എൻ്റെ ഫാദറും മദറും ഡോക്ടേഴ്സാണ്. അപ്പം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ആശുപത്രി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ മമ്മായ എൻ്റർടൈൻ ചെയ്യേണ്ട ജോലി എനിക്കായിരുന്നു. അപ്പോൾ മമ്മ പപ്പായ കഴിക്കുന്ന കൂടാതെ മമ്മ എന്നെ ഇരുത്തി പപ്പായ കഴിപ്പിക്കും. എൻ്റെ കൂടെ കാർഡ്സ് കളിക്കും, ചീട്ട് കളിക്കും, ക്യാരംസ് കളിക്കും. അങ്ങനെ വളരെ, ഷീ വാസ് എ പെർഫെക്റ്റ് ഗ്രാൻഡ് മദർ. സ്ട്രിക്റ്റാണ്, അതേസമയം വളരെ ലവിങ് ആണ്. രാജ്യ ചരിത്രത്തിൽ തന്നെ അസാധാരണ വ്യക്തിത്വമായിരുന്ന ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസിനെ സ്വതന്ത്ര ഇന്ത്യയോ സ്വന്തം നാടായ കേരളമോ വേണ്ടത്ര ആദരിച്ചില്ല. മകൻ ലൂക്കോസ് മരിച്ച വർഷം മേരിയുടെ 90 മാത്രമാണ് അവരെ തേടി പത്മശ്രീ എത്തിയത്. പിറ്റേക്കൊല്ലം 1976 October 2 മേരി കാലയവനികയ്ക്ക് പിന്നിൽ മറഞ്ഞു. മലയാളി വനിതാ ചരിത്രത്തിലെ ഒരു ഉജ്ജ്വല അധ്യായത്തിന് അങ്ങനെ തിരശ്ശീല വീണു. COVID-19 എന്ന മനുഷ്യരാശി സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ വ്യാധിയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഈ പരമ്പര തുടങ്ങിയത്. മനുഷ്യചരിത്രത്തിൽ മുമ്പ് ആഞ്ഞടിച്ച വ്യാധികൾ എന്തൊക്കെയാണ്, അവയിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണ്, ആവർത്തിക്കരുതാത്ത അബദ്ധങ്ങൾ എന്തൊക്കെയാണ്, ഇവയൊക്കെയാണ് ഈ പരമ്പര ചർച്ച ചെയ്തത്. കോവിഡിനെതിരായുള്ള കേരളത്തിൻ്റെ പ്രതിരോധം ലോക പ്രശസ്തി ആർജിക്കുമ്പോൾ നമ്മുടെ നാടിൻ്റെ പൊതുജനാരോഗ്യത്തിന് വിത്തുപാകിയ ചരിത്രമെന്താണ്, ഭരണാധികാരികൾ, ഭിഷഗ്വരന്മാർ, മിഷണറിമാർ, സർവോപരി അവകാശവും അറിവുമാർജിച്ച ജനത, ഇവയൊക്കെയാണ് ഈ പരമ്പരയിൽ ചർച്ചയ്ക്ക് എടുത്തത്. ഈ പരമ്പരയിൽ ഞങ്ങളോടൊപ്പം നിന്ന പ്രേക്ഷകർക്ക് നന്ദി. ഒപ്പം ഈ മഹാമാരിയെ അതിജീവിക്കാൻ കരുത്തും ഇച്ഛാശക്തിയും ആശംസിച്ചുകൊണ്ട് ഈ പരമ്പര ഇവിടെ അവസാനിക്കുന്നു.